ലോഹിയുടെ കാൻവ എന്നുള്ള സിനിമയാണ് പിന്നീട് തന്നെ എനിക്ക് തോന്നുന്നത്. കാൻവ എന്നുള്ള സിനിമയിലൊരു പ്രത്യേകത, ലോഹി ഇതുവരെ ചെയ്ത സിനിമകളിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്ര സൃഷ്ടികളാണ്. കാരണം ലാലേട്ടനും സംവിധായകനായ ലാലേട്ടനും ഇവിടെ ഒരുമിച്ച് അഭിനയിച്ച സുഹൃത്ത് ബന്ധത്തിൻ്റെ കഥയാണ്. ഈ കന്മതത്തിൽ രവീന്ദ്ര മാഷാണ് സംഗീതം, ഗിരീഷ് പുത്തഞ്ചേരിയാണ് അതിൽ വരികൾ എഴുതിയിരിക്കുന്നത്. അതിന് എനിക്ക് തോന്നുന്നത് അതിന് വളരെ മുമ്പ് കന്മതം എന്നുള്ള സിനിമ ആലോചിക്കുന്നതിന് വളരെ മുമ്പ് ഞാനും ലോഹിയും സിന്ധുവും കൂടി ഒരു യാത്ര പോകുമ്പോൾ പാട്ട് കേൾക്കാനായിട്ട് ഒരു ഓഡിയോ ഷോപ്പിൻ്റെ അവിടെ നിർത്തുകയും ഞാൻ പറഞ്ഞു, ലോഹി ഈ പുഴയും കടന്നു എന്നുള്ള സിനിമയിൽ ഗിരീഷ് പുത്തഞ്ചേരി എന്ന് പറഞ്ഞ ആൾ സ്ഥലമായിട്ട് പാട്ട് എഴുതിയിട്ടുണ്ട്. കമൽജിയുടെ പടമാണ്, ജോൺസേട്ടനാണ് മ്യൂസിക്. അത് ഞാൻ കേട്ടില്ല. ഞാനൊരു കാസറ്റ് മേടിക്കും. ഞങ്ങൾ ഈ ട്രാവലിൽ എനിക്ക് വേണം കുറച്ച് ദൂരെ യാത്രയുണ്ട്. ആ യാത്രയിൽ ഈ പാട്ടുകൾ മുഴുവൻ കേൾക്കുകയും ചെയ്തു. അതിൻ്റെ ഇടയിൽ ഞാൻ ഗിരീഷ് പുത്തഞ്ചേരി പരിചയപ്പെടുന്നത് കോഴിക്കോട് വെച്ചാണ്. കാണക്കിനാവിൻ്റെ കമ്പോസിങ് സമയത്ത്, സിബി സാറിൻ്റെ കാണക്കിനാവിൻ്റെ കമ്പോസിങ് സമയത്ത്. അപ്പം അന്ന് എന്നോട് ഗിരീഷ് പറഞ്ഞത്, എനിക്ക് ലോഹിയേട്ടനായിട്ടൊരു സിനിമ ചെയ്യണം. ഞാൻ ലോഹിയായിട്ട് പറഞ്ഞു. അപ്പോൾ ലോഹി പക്ഷേ അതിന് സമയം വരും എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പാട്ടുകൾ കേട്ടു ലോഹി പറഞ്ഞു നന്നായി അസലായിരിക്കുന്നു പാട്ട് എന്നാണ്. പിന്നീട് എത്രയോ നാളുകൾ ശേഷമാണ് കന്മ എന്നുള്ള സിനിമ ഉണ്ടാകുന്നു. അതിൽ രവീന്ദ്ര മാഷിൻ്റെ സംഗീതത്തിൽ ഗിരീഷ് പുത്തഞ്ചേരി ആദ്യമായിട്ട് ലോഹിക്ക് വേണ്ടി എഴുതുന്നതാണ്. മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ടേ, മനസ്സിനുള്ളിൽ മാരിക്കാവടി ചിന്തുണ്ടേ. മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ടേ, മനസ്സിനുള്ളിൽ മാരിക്കാവടി ചിന്തുണ്ടേ. തിരിയഞ്ചും തെളിയുന്ന മിഴികളുണ്ടേ, ചിരിക്കുമ്പോൾ ചിലമ്പുന്ന ചിലങ്കയുണ്ടേ. വലങ്കയിൽ കുസൃതിക്ക് വളകളുണ്ടേ. മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ടേ, മനസ്സിനുള്ളിൽ മാരിക്കാവടി ചിന്തുണ്ടേ. സിനിമയിൽ ദാസേട്ടനും അതിൻ്റെ വേറെ 2 സോളോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ദാസേട്ടനും അതേപോലെ തന്നെ രാധിക തിലകും പാടിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ദാസേട്ടൻ്റെ പാട്ടാണ് സിനിമയിൽ. പക്ഷെ എനിക്ക് തോന്നുന്നു ഗാനമേളകളിൽ ഒരു 2 സീസണോളം, ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരു സീസണിൽ മാത്രം ഒരു പാട്ട് തന്നെ പോകുന്നുള്ള സംശയമാണ്. പണ്ട് അങ്ങനെയല്ല, 2 സീസണിൽ ഈ പാട്ട് ഹിറ്റായിട്ട് തന്നെ നിന്നൊരു സോങ്ങാണ്. മാത്രമല്ല ദാസേട്ടൻ്റെ ആലാപനം നമ്മൾ പറയേണ്ട കാര്യമില്ല, കാരണം അതിമനോഹരമായിട്ട് ദാസേട്ടൻ പാടി വെച്ചിരിക്കുകയാണ്. എനിക്ക് രവീന്ദ്രൻ മാഷും ലോഹിയേട്ടനും ചേർന്നിട്ടുള്ള കൂട്ടുകെട്ടിൽ പിറന്ന അതിമനോഹരമായിട്ടുള്ള എക്കാലത്തെയും എവർഗ്രീൻ ഹിറ്റാണ് മഞ്ഞക്കിളിയുടെ എന്ന കന്മതമൻ സിനിമയിലെ ഈ പാട്ട്. വരമഞ്ഞൾ തേച്ചു കുളിക്കും പുലർകാല സന്ധ്യേ, നിന്നെ തിരുതാലി ചാർത്തും കുഞ്ഞുമുകിലോ തെന്നലോ. മഞ്ഞാട മാറ്റിയൊടുക്കും മഴവിൽ തിടമ്പേ, നിന്റെ മണിമാറിൽ മുത്തും രാത്രി നിഴലോ തിങ്കളോ. ഉടനീർത്തുമാകാശം കുടിലായി നിൽക്കും ദൂരെ, ഒഴിയാക്കിനാവെല്ലാം മഴയായി തുളുമ്പും ചാരെ. ഒരുപാട് സ്നേഹം തേടും മനസ്സിൻ പുണ്യമായി. മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ടേ, മനസ്സിനുള്ളിൽ മാരിക്കാവടി ചിന്തുണ്ടേ. ആ